ഹായ്, ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പോളാർ പാരറ്റ് എഗ് ഇട്ട് അത് ഹാച്ച് ആവുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ഒരാഴ്ച കഴിഞ്ഞ സെയിം ബാച്ചിൽ എഗ്സ് വിരിഞ്ഞ കുഞ്ഞുങ്ങളെയാണ് ഇത് കാണിച്ചത്. അടിപൊളിയായിട്ട് നല്ലപോലെ ഫുഡൊക്കെ എടുത്ത് ഇരിക്കുന്ന സമയത്ത് നേരെ നോക്കിയപ്പോൾ നമ്മൾ ഡബിൽ പുതിയ വേറൊരു 3 ഡബിൽ അതിലും ഹാച്ച് ആയിട്ടുണ്ട്. അതിൽ ഞാൻ ഫീമെയിലും മെയിലുമായിട്ട് പെയർ ചെയ്തിട്ടിരുന്നതാണ്. അതിലും കുഞ്ഞുങ്ങളൊക്കെ വന്ന് അടിപൊളിയായിട്ട് കുറേ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, പേഴ്സണലി ഒരു അഭിപ്രായത്തിൽ ഗപ്പിയെ പോലെ തന്നെ നല്ലൊരു ബിസിനസ്സാണ് നമ്മളെ പോളാർ പാരറ്റ് എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് അത് മുട്ടയിട്ട് നമുക്കത് ബ്രീഡ് ചെയ്യിപ്പിച്ച് വളർത്തിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് അങ്ങനെ ചാവത്തൊന്നുമില്ല. നല്ല ഇമ്മ്യൂണിറ്റി പവർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് pH ലെവൽ മാറിയാലോ ഒന്നും ചാവത്തില്ല. നല്ലോണം പെട്ടെന്ന് വളർത്തിയെടുക്കാം. പിന്നെ ആർട്ടിമിയർ ഡിപ്സ് ഒക്കെ കൊടുത്താൽ പെട്ടെന്ന് വളരും. ഞാൻ ഇവിടെ കൂടുകയും ചെയ്യുന്ന വൈറ്റ് പോളാർ പാരറ്റ് ആണ്. പിന്നെ ഇനി ബ്ലൂ ഉണ്ട്. ബ്ലൂ ഇനി ഒരു പേർ വാങ്ങിച്ചിട്ടേ ഉള്ളൂ. പെട്ടെന്ന് അതിൻ്റെ ബ്രീഡിംഗ് പരിപാടി തുടങ്ങണം. അപ്പോൾ പോളാർ പാരറ്റിൻ്റെ ബ്രീഡിംഗ് സിമ്പിളാണ്.